Hi, welcome to the 23rd lecture of our numerical analysis. ഇരുപത്തിരണ്ട് ക്ലാസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എടുത്തത് ഫോർവേഡ് ഫോർമുലയും ബാക്ക്വേഡ് ഫോർമുല ഇൻ ഓർഡർ ടു ഫൈൻഡ് ഔട്ട് ദി ഡെറിവേറ്റീവ്സ് ഓഫ് എ ഫംഗ്ഷൻ വൈ ഇക്വൽ ടു എഫ് ഓഫ് എക്സ്. ഓക്കെ, രണ്ട് രീതിയിൽ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഡി വൈ ബൈ ഡി എക്സും dy by dx at x is equal to x naught um dy by dx at x is equal to xn. okay, രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ xn ആണ്. രണ്ട് ഫോർമുലയും ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർവേഡിലാണ് 1 by h ഡെൽറ്റ y naught മൈനസ് 1 by 2 ഡെൽ സ്ക്വയർ y naught പ്ലസ് 1 by 3 ഡെൽ ക്യൂബ് y naught മൈനസ് 1 by 4 ഡെൽ റേസ് ടു 4 y naught പ്ലസ് എക്സെട്രാ. d square y by dx square at x equal to x naught is equal to 1 by h into delta square y naught minus delta cube y naught plus 11 by 12 delta raised to 4 y naught minus etc. Backward anangal d y by dx at x is equal to xn implies 1 by h into nabla yn plus l am positive ayirikkum. Nammude forward difference operator inde selathu delta ide selathu ivide nabla ayirikkum. 1 by 2 factorial delta nabla square y n plus etc. d square y by dx square at x equal to x n anangla that's equal to 1 by h square into nabla square y n plus nabla cube y n plus 11 by 12 nabla raised to 4 y n plus etc. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഫോർമുലാസ്. ഇനി ഈ ഫോർമുലാസ് യൂസ് ചെയ്തിട്ട് നമ്മൾക്ക് എന്ത് ഇവാലുവേറ്റ് ചെയ്യണം? നമ്മൾക്ക് ഡി വൈ ബൈ ഡി എക്സും ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സും സ്ക്വയറും ഇവാലുവേറ്റ് ചെയ്യണം. സോ ദ ക്വസ്റ്റ്യൻ ഈസ് കമ്പ്യൂട്ട് ഡി വൈ ബൈ ഡി എക്സ് ആൻഡ് ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ അറ്റ് എക്സ് ഇസ് ഈക്വൽ ടു 1 ഫ്രം ദ ടേബിൾ ഗിവൺ ബിലോ. ഓക്കെ, സോ ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഹിയർ ദ ടേബിൾ ഇസ് എക്സ് വൈ ദ വാല്യൂസ് ആർ corresponding to x 1 2 3 4 5 6 then the y values are 1 8 27 64 125 216 etc. then how to evaluate this one? So first we have to draw a table corresponding to the forward difference operator. Forward difference operator, and here this is x and y forward operator delta y delta square y delta cube y delta raised to 4 y x ഏതൊക്കെയാണ് values? 1 2 3 4 5 6 corresponding y values are 1 8 27, 64, 125, last value is 216. Okay. Next, we have to find out the first order forward difference operator. How will you evaluate that? That is 8 minus 1, we have to find out that is 7. 27 minus 8 evaluate here, that's equal to 19. 64 minus 27, that's equal to 37. Next, 125 minus 64, that's equal to 61. Then 216 minus 125 is equal to, that's equal to 91. Then delta square y is equal to 19 minus 7, that's equal to 12. 37 minus 19, that's equal to 18. 61 minus 37, that is 24. 91 minus 61, that is 30. Delta cube is equal to 6. Ivide 6, 6. Difference edukkama 0, 0. അഗെയിൻ ഡെൽറ്റ റേസ്റ്റ് ഫോറും കൂടി വരും, ഫൈവ് കൂടി വരും, പക്ഷെ അതെല്ലാം സീറോ ആണ്. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ വാല്യൂസ് ആണ് ഈ ഓപ്പറേറ്ററിന്റെ ഈ വാല്യൂസ്? 1, 7, 12,
0. ഇവിടെ x നോട്ട് ഈസ് ഈക്വൽ ടു x നോട്ട് ഈക്വൽ ടു 1 ആണ് ബട്ട് ദാറ്റ് x നോട്ട് ഈസ് ഈക്വൽ ടു 1 y നോട്ട് ഈക്വൽ ടു 1 ഡെൽറ്റ y നോട്ട് ഈസ് ഈക്വൽ ടു 7 ഡെൽ സ്ക്വയർ y നോട്ട് ഈക്വൽ ടു 12 ഡെൽറ്റ ക്യൂബ് y നോട്ട് ഈക്വൽ ടു 6 ദെൻ ഡെൽറ്റ റേസ് ടു 4 y നോട്ട് ഈസ് ഈക്വൽ ടു ആക്ച്വലി ദാറ്റ്സ് ഈക്വൽ ടു 0. ഇനി ഇത് ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ That's equal to first we need to find out dy by dx at x is equal to 1 means x is equal to x naught. X equal to x naught. X naught is equal to 1 is here. That's equal to 1 by h into what is h here? What is the value of h? H means that is a difference of these values. That is 1 on h. 1 by h into delta y naught minus delta square y naught by 2 plus delta cube y naught by 3 minus delta raised to 4 y naught by 4 plus etc. Okay, so this is equal to 1 into delta y naught is equal to delta y naught at the value is 7 minus 12 by 2 plus 6 by 3 മൈനസ് ഡെൽറ്റ റേസ് ടു 4 ഒക്കെ 0 ആണ് വരിക. ദാറ്റ്സ് ഈക്വൽ ടു 7 മൈനസ് 6 പ്ലസ് 2 ദാറ്റ്സ് ഈക്വൽ ടു 3. നെക്സ്റ്റ് ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ. ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ അറ്റ് ദ വാല്യൂ എക്സ് ഇസ് ഈക്വൽ ടു എക്സ് നോട്ട്. വാട്ട് ഇസ് എക്സ് നോട്ട്? ദാറ്റ്സ് ഈക്വൽ ടു 1. സോ വിച്ച് ഇസ് ഈക്വൽ ടു 1 ബൈ എച്ച് സ്ക്വയർ ഇൻ ടു ഡെൽറ്റ സ്ക്വയർ വൈ നോട്ട് മൈനസ് ഡെൽറ്റ ക്യൂബ് വൈ നോട്ട് പ്ലസ് 11 ബൈ 12 ഇൻറ്റു ഡെൽറ്റ റേസ് ടു 4 വൈ നോട്ട് മൈനസ് എക്സെട്ര. ഓക്കെ, സോ ദിസ് ഇസ് ഈക്വൽ ടു എച്ചിൻ്റെ വാല്യൂ 1 ആണ്. സോ ഡെൽറ്റ സ്ക്വയർ വൈ നോട്ട് ഇസ് ഈക്വൽ ടു 12 മൈനസ് ഡെൽറ്റ ക്യൂബ് ഇസ് ഈക്വൽ ടു 6 ആണ്. സോ ദിസ് ഇസ് ദ വാല്യൂ ഇസ് 6. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദസ് ഈക്വൽ ടു കമ്പ്യൂട്ട് ഡി വൈ ബൈ ഡി എക്സ്. കമ്പ്യൂട്ട് ഡി വൈ ബൈ ഡി എക്സ് ആൻഡ് ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ അറ്റ് ദ വാല്യൂ എക്സ് ഇസ് ഈക്വൽ ടു 1.05 ഫ്രം ദ ടേബിൾ എക്സ് വൈ ദാറ്റ് ഇസ് 1.05 1.10 1.15 1.20 1.25 and corresponding y is 1.0 1.0247 1.04881 1.07238 1.09544 1.118 03. ഇത്രയും വാല്യൂസ് തന്നിട്ടുണ്ട്. വി ഹാവ് ടു കമ്പ്യൂട്ട് ദിസ് ഡി വൈ ബൈ ഡി എക്സ് ആൻഡ് ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ അറ്റ് ദ വാല്യൂ 1.05. 1.05 ഇസ് ആക്ച്വലി ദാറ്റ് ഇസ് എക്സ് 1 ഇസ് ഹിയർ. ദിസ് ഇസ് എക്സ് നോട്ട്, ദിസ് ഇസ് എക്സ് 1. ഓക്കെ, സോ വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് വാട്ട് ഇസ് എച്ച് ഹിയർ. എച്ച് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദീസ് എക്സ് വാല്യൂസ്. That is h is equal to 0.05. Okay. We have the formula is given by d by dx. That's equal to 1 by h into delta y naught plus 2u minus 1 by 2 factorial into del square y naught plus 3u square minus 6u plus 2 divided by 3 factorial into delta cube y naught plus etc. And d square y by dx square is equal to 1 by h square into 1 by h square into del square y naught plus u minus 1 into delta cube y naught plus
ഏറ്റവും നല്ലത് ഈ ടൈപ്പ് ഫോർമുല അങ്ങ് പഠിച്ചു വെക്കുന്നതാണ്. ഈ ടൈപ്പ് ഫോർമുല പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏത് എക്സ് ഇസ് ഈക്വൽ ടു എക്സ് നോട്ട് ആണോ ഏത് വാല്യൂസിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ഇവിടെ യു വാല്യുവേറ്റ് ചെയ്തിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടുപിടിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ നമ്മൾക്ക് ഏതാണ് എക്സ് നോട്ട് എടുക്കുക ഏതാണ് എക്സ് എന്ന് എടുക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും. ഇപ്പൊ തന്നിരിക്കുന്ന ഈ ക്വസ്റ്റ്യനിൽ എന്താ ചെയ്യുക, എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എക്സ് ഇസ് ഈക്വൽ ടു എക്സ് നോട്ട് അല്ല തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് യു ഫൈൻഡ് ഔട്ട് ചെയ്യുക. ഇപ്പൊ എക്സ് മൈനസ് എക്സ് നോട്ട് ബൈ എച്ച് ആണല്ലോ യു എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ഇവിടെ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.05 മൈനസ് എക്സ് ഇസ് ഈക്വൽ ടു 1 ഡിവൈഡഡ് ബൈ എച്ച് ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ യു ഇവാലുവേറ്റ് ചെയ്തിട്ട് അവിടെ കണ്ടുപിടിക്കുന്നതായിരിക്കും ബെറ്റർ. ടെക്സ്റ്റ് ബുക്കിൽ ആ രീതിയിലല്ല, എക്സ് നോട്ട് ഫസ്റ്റ് 1.05 ആയിട്ട് ചൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യണമെന്നില്ല. ഈ ഫോർമുല ജനറൽ ആയിട്ട് ഈ ഫോർമുല പഠിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ജസ്റ്റ് നോക്കുക, നമ്മൾ എക്സ് ഇസ് ഈക്വൽ ടു എക്സ് നോട്ട് ആണെങ്കിൽ എക്സ് നോട്ട് ഫസ്റ്റ് വാല്യൂ ആണ്, കറസ്പോണ്ടിങ് ആണ് ഡെറിവേറ്റീവ് കാണാൻ പറഞ്ഞതെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്താൽ മതിയാവും, നമ്മൾക്ക് അറ്റ് എക്സ് ഈക്വൽ ടു എക്സ് നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു 0 ഇട്ട് കൊടുത്തിട്ട് വേഗം ഫോർമുല എഴുതിയാൽ മതിയാവും. ഓക്കെ, അല്ലെങ്കിൽ യു വാല്യുവേറ്റ് ചെയ്തിട്ട് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ഇത് പഠിക്കുന്നതായിരിക്കും നമ്മൾക്ക് ഏറ്റവും നല്ലത്. ഇത് തന്നെ നമ്മൾക്ക് ബാക്ക്വേർഡ് ഡിഫറൻസ് ഓപ്പറേറ്റർ ഉള്ളതും ഈ ഫോർമുലയുണ്ട്. അപ്പൊ അത് അതേപോലെ അങ്ങ് പഠിച്ചാൽ മതി. അത് എന്തായിരുന്നു, ഇവിടെ ആക്ച്വലി ഇവിടെ നബ്ല വൈ എൻ ആയിരിക്കും, ഇവിടെ 2u+1 ആയിരിക്കും, അത്രേ വ്യത്യാസമുള്ളൂ. ഇനി ഇവിടെയാണെങ്കിൽ എന്താ, ഇവിടെയാണെങ്കിൽ വരിക, ഇത് ഇത് യു യു പ്ലസ് 1 ആയിരിക്കും, ഇവിടെ എല്ലാം പോസിറ്റീവ് ആയിരിക്കും, അത്രേ വ്യത്യാസമുള്ളൂ. നബ്ലയും ഇതും തമ്മിൽ രണ്ടും ഡിഫറൻസ് എത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ പറയുകയാണെങ്കിൽ ഡാണി റോഡ് ഈസ് റൊട്ടേറ്റിംഗ് ഇൻ എ പ്ലെയിൻ അബൌട്ട് 1 എൻഡ്. ദ ടേബിൾ ഗീവ്സ് ദ ആംഗുലർ ഗീവ്സ് ദ ആംഗിൾ തീറ്റ ഇൻ റേഡിയൻസ് ആൻഡ് അറ്റ് റേഡിയൻസ് അറ്റ് ടി സെക്കൻഡ്സ് ആൻഡ് ഫൈൻഡ് ആംഗുലർ വെലോസിറ്റി അറ്റ് ടി ഈക്വൽ ടു 0.7 സെക്കൻഡ്. ആംഗുലർ വെലോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കിട്ടേണ്ടത്, ദാറ്റ് ഇസ് ഡി തീറ്റ ബൈ ഡി ടി ആണ്. ഓക്കെ, എന്തൊക്കെ തന്നിട്ടുണ്ട്, ടി തന്നിട്ടുണ്ട്, തീറ്റ തന്നിട്ടുണ്ട്. ദ വാല്യൂസ് ആർ 0, 0, 0.2, 0.1, 1.2, 0.4, 0.48, 0.6, 1.10, 0.8, 2.0 and 1.0 3.20. ഇത്രയും വാല്യൂസ് ആണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഞാൻ ചെയ്തത് ഇതിനെ ടേബിളിലേക്ക് മാറ്റി, ഇവിടെ കാണാൻ പറഞ്ഞിരിക്കുന്ന ടി ഈക്വൽ ടു 0.7 സെക്കൻഡ്സിലാണ്. അപ്പൊ ഇതിന്റെ ഇടയിലാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫോർമുല നേരത്തെ തന്നെ യൂസ് ചെയ്യുക. ടേബിൾ ഇവിടെ ഫൈൻഡ് ഔട്ട് ചെയ്തു, ഡിഫറൻസ് എടുത്തു, ഡിഫറൻസ് എടുത്തു. ഇനി നമ്മൾ ഈ വാല്യൂസ് ഒക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ വാല്യൂസ് ഒക്കെ ചൂസ് ചെയ്യും. ഇനി ഇതാണ് നമ്മുടെ ഫോർമുല. യു ഇവാലുവേറ്റ് ചെയ്യണം, എക്സ് മൈനസ് എക്സ് എൻ ബൈ എച്ച് ആണ്, അത് ഫൈൻഡ് ഔട്ട് ചെയ്തു, -1.5 കിട്ടി. ഇനി ബാക്ക്വേർഡ് ഫോർമുല അപ്ലൈ ചെയ്യുക, ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. 1 by h എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.2 ആണ് ഇവിടെ വരിക. എക്സ് എൻ ഇസ് ഈക്വൽ ടു ഇവിടെ എന്താണ്, എക്സ് എൻ ഇസ് ഈക്വൽ ടു ടി എൻ ഈക്വൽ ടു 1 ആണ്. ഓക്കെ, ഈ രീതിയിൽ ഇതിലൊക്കെ ഡെൽറ്റ, ഇനി നബ്ല തീറ്റ എൻ ആണ്, നബ്ല തീറ്റ എൻ ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് ഇസ് 1.0 ആണ് നബ്ല തീറ്റ എൻ. നബ്ല സ്ക്വയർ ആണെങ്കിൽ അടുത്ത വാല്യൂ തൊട്ടടുത്ത് 0.3 വരും, പിന്നെ നബ്ല ക്യൂബ് 0.02 വരും. ഇനി ഇത് അവർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ദ വാല്യൂ ഇസ് ഗിവൺ ബൈ ദാറ്റ്സ് ഈക്വൽ ടു 4.496 റേഡിയൻ പെർ സെക്കൻഡ്, റേഡിയൻ പെർ സെക്കൻഡ് ദാറ്റ് ഈസ് എ ആംഗുലർ വെലോസിറ്റി. ഇതേപോലെ ഡി സ്ക്വയർ തീറ്റ ബൈ ഡി ടി സ്ക്വയറും കാണും. ഓക്കെ,
താങ്ക് യു.